ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ മിക്സ് ആൻഡ് ടേസ്റ്റ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി രസഗുളയൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ നമ്മൾ റവ വെച്ചിട്ടാണ് ഇന്നത് തയ്യാറാക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഇതിനിട്ട പേര് റവഗുള എന്നാണ്. എങ്ങനെയാണെങ്കിലും നമ്മളിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. എങ്ങനെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ്. അതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ അതേ അളവിൽ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ഷുഗർ സിറപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കണം. 1/2 കപ്പ് പഞ്ചസാര, 1/2 കപ്പ് വെള്ളം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അത്യാവശ്യം ഒരു തിക്നെസ്സോട് കൂടി തന്നെയാണ് നമുക്ക് വേണ്ടത്. നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് 2-3 ഡ്രോപ്സ് റോസ് എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റിവെക്കാം. ഇനി നമുക്കൊരു ജാറെടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് റവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പം റവ നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് മെൽട്ടായതിന് ശേഷം നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുള്ള റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ബ്രൗൺ കളർ ആവാനൊന്നും നിൽക്കാണ്ട് നമ്മൾ, അതിനാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, ഓപ്ഷണൽ, ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒറ്റയടിക്ക് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ചേർക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു നല്ല നമുക്കൊരു മാവ് പരുവത്തിൽ ആ ഒരു രൂപത്തിൽ കിട്ടുന്നത് വരെയാണ് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്കിത് നോക്ക്, നല്ലൊരു എല്ലാം പാലൊക്കെ ഇതിൽ പിടിച്ചിട്ട് ഒരു മാവ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുഴച്ച് തുടങ്ങണം. എന്നിട്ട് നല്ലപോലെ കുഴച്ചിട്ടൊരു മാവ്, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവാക്കിയിട്ട് നമ്മളിത് എടുക്കണം. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ രസഗുള ആ ഒരു ബോൾസ് തയ്യാറാക്കുന്നത്. നല്ലപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. തൊട്ട് നോക്കിയിട്ട് നല്ല സ്മൂത്ത് ആയിട്ടുണ്ടാവും. ഇനി നമുക്കിത് വെച്ച് ചെറിയ ചെറിയ ബോൾസുകൾ ഉണ്ടാക്കണം. അപ്പം നമ്മൾ ആദ്യം കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് നമ്മളിത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസ് നമുക്ക് തയ്യാറാക്കാം. അപ്പം എല്ലാം തന്നെ ഞാൻ ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കുക, അതിലേക്ക് നല്ലപോലെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഡീപ്പ് ഫ്രൈ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ബോൾസ് എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ സൈഡും ഒരു ബ്രൗൺ കളർ, ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ തന്നെ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ സൈഡും ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. എല്ലാം തന്നെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അങ്ങനെ ബ്രൗൺ കളർ ആവുമ്പോൾ നമ്മളിത് വേഗം എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് വെക്കാം. ഇനി നമുക്ക് ഇപ്പം നമ്മുടെ ബോൾസ് എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബോൾസ് എല്ലാം തന്നെ ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് സമയം
അടച്ചു വെക്കണം. ഇപ്പം നമ്മുടെ രസഗുള, അതായത് റവ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള രസഗുള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പി വളരെ ഈസിയാണ്. നമുക്ക് രസഗുളയൊക്കെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാറുള്ളതാണ്. പക്ഷേ അത് കുറച്ചും കൂടെ ടഫാണ് ഉണ്ടാക്കാൻ, കുറച്ച് സമയമെടുക്കും. ഇത് നമുക്ക് പെട്ടെന്ന് വീടുകളിൽ തയ്യാറാക്കാം. എന്നാൽ വളരെ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, ഞാനിവിടെ ഒരു ഒറ്റ അടിക്കാണ് നമ്മൾ പാല് ഈ റവയിലേക്ക് ചേർത്ത് കൊടുത്തത്. അതിന് പകരം നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ചില ബോൾസ് എല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കൊടുത്തു കൊടുത്ത് മിക്സ് ചെയ്യുമ്പോൾ പാല് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു ട്രബിൾ വരില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും ഇത് പറയുന്നത്. ഞാനിപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കാനും സമയക്കുറവുകൊണ്ട് വേഗം ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് മാറ്റി കുറേശ്ശെ ചേർത്ത് കൊടുത്ത് തയ്യാറാക്കുക. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഹസ്ബൻഡ് ഇട്ട പേരാണ് റവഗുള. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഈ റവഗുള തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.